മല്ലേശ്വരന്റെ ഒടിഞ്ഞ വില്ല് പോലെ യു ഡി എഫിന് നഷ്ടമായ ഇടുക്കി പാർലമെന്റ് സീറ്റ് തിരിച്ചുപിടിക്കുവാൻ എ ഐ സി സി ജനറൽ സെക്രട്ടറി ഉമ്മൻചാണ്ടിയെ ഇടുക്കി സീറ്റിൽ മത്സരിപ്പിക്കണമെന്ന് ആവശ്യപ്പെടുന്നു. തൊടുപുഴ നഗരസഭയിലെ ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പിൽ നടന്ന അട്ടിമറിയെക്കുറിച്ചുള്ള ഡി സി സി ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അന്വേഷണ റിപ്പോർട്ട് ഫ്രീസറിൽ വയ്ക്കാതെ അടിയന്തരമായി പുറത്തുവിടണം. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കുറ്റക്കാരായവരുടെ പേരിൽ നടപടി ഉണ്ടാവണം. നഗരസഭയിൽ കോൺഗ്രസും യു ഡി എഫും അപമാനിക്കപ്പെട്ടിരിക്കുന്നു. 18 വർഷമായി യു ഡി എഫിന്റെ കൈവശം ഉണ്ടായിരുന്ന നഗരസഭ നഷ്ടപ്പെട്ടത് ഗൗരവമായ പ്രശ്നമാണ്. കഴിഞ്ഞ നഗരസഭ ഭരണത്തിൽ കോൺഗ്രസിന് 13 അംഗങ്ങളാണ് ഉണ്ടായിരുന്നത്. ഇന്നത് 5 ആയി ചുരുങ്ങിയിരിക്കുന്നു. സ്ഥാനാർത്ഥി നിർണയത്തിൽ അന്നത്തെ ഡി സി സി പ്രസിഡന്റ് ശ്രീ റോയി കപ്പോളൂസ് ഏകാധിപത്യപരമായി എടുത്ത തീരുമാനം മൂലമാണ് പാർട്ടിയിൽ വേണ്ട വിധം ചർച്ച ചെയ്യാതെ സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ചത്. ഇതിനിടെ ചില സ്ഥാനാർത്ഥികൾ മറ്റ് സ്ഥാനാർത്ഥികളെ പരാജയപ്പെടുത്തുന്നതായിരുന്നു സ്വത്ത കേന്ദ്രീകരിച്ചത്. സീറ്റ് ലഭിക്കാത്ത ചില നേതാക്കൾ ഘടകകക്ഷി സ്ഥാനാർത്ഥികളെ പരാജയപ്പെടുത്തുവാൻ പണവുമായി രംഗത്ത് ഇറങ്ങിയിരുന്നു. 24 വർഷത്തെ ഇടതുപക്ഷ ബാന്ധവം അവസാനിപ്പിച്ച് തിരികെ എത്തിയ പി ജെ ജോസഫിന്റെ നേതൃത്വത്തിലുള്ള കേരള കോൺഗ്രസ് പ്രവർത്തകർ തൊടുപുഴയിൽ പ്രകടനം നടത്തിയപ്പോൾ അവരെ കുറുപടിയും ഈറ്റക്കൊമ്പുമായി സ്വന്തം അനുയായികളെ പറഞ്ഞുവിട്ട് തല്ലിച്ചതച്ചത് മുൻ പ്രസിഡന്റിന്റെ സീറ്റ് മോഹം മൂലമാണ്. പ്രശ്നമുണ്ടായാൽ കേരള കോൺഗ്രസ് മുന്നണി വിട്ടുപോകുമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ കണക്കുകൂട്ടൽ. എ സി സി പ്രസിഡന്റായിരുന്ന കാലത്ത് പത്രസമ്മേളനങ്ങൾ നടത്തിയതല്ലാതെ ജനങ്ങളെ പങ്കെടുപ്പിച്ച കാര്യമായ സമരപരിപാടികൾ നടത്താത്തത് കെല്ലിയുടെ കോൺഗ്രസിന് ക്ഷീണമുണ്ടാക്കി. ശ്രീ ഇ എം അഗസ്തി ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷനായിരുന്ന കാലഘട്ടത്തിൽ ജില്ലയിലെ 5-ൽ 4 എം എൽ എമാരും കോൺഗ്രസ് എം എൽ എമാരായിരുന്നു. ഘടകകക്ഷി നേതാവായ മാത്യു ശിവനാണെന്ന് ഇടുക്കിയിലെ എം എൽ എ 5 സീറ്റ് ഫലത്തിൽ യു ഡി എഫിൻ്റെതായിരുന്നു. എന്നാൽ കഴിഞ്ഞ 15 വർഷമായി ജില്ലയിൽ കോൺഗ്രസിന് എം എൽ എമാർ ഇല്ലാത്ത അവസ്ഥയാണ്. എ ഐ സി സി തീരുമാനപ്രകാരം ഇടുക്കി ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷനായി ഇബ്രാഹിംകുട്ടിയെ കല്ലാതെ ചുമതലയേറ്റതിനെ തുടർന്ന് മുൻ പ്രസിഡന്റ് റോയി കെ പൗലോസ് നിസ്സഹകരണം പ്രഖ്യാപിച്ചത് ജില്ലയിൽ കോൺഗ്രസിന് തിരിച്ചടിയായി. പുനഃസംഘടനയ്ക്ക് ശേഷം പാർട്ടി നടത്തുന്ന സമരങ്ങളിൽ മുൻ പ്രസിഡന്റിന്റെ നിലപാട് പാർട്ടിക്ക് ദോഷമായിട്ടുണ്ട്. ഡി സി സി പ്രഖ്യാപിക്കുന്ന പരിപാടികൾ പൊളിക്കുന്നതിനും ബ്ലോക്ക് തലത്തിൽ ഗ്രൂപ്പ് യോഗങ്ങൾ വിളിച്ചു കൂട്ടുന്നതിനുമാണ് അദ്ദേഹം തിരക്ക് കൂട്ടുക. ജനപ്രതിനിധികളുടെ ഓണറാലയത്തിന്റെ വിഹിതം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിക്ക് നൽകുന്ന ഒരു പാരമ്പര്യം ഇടുക്കിയിലുണ്ട്. എന്നാൽ ആ തീരുമാനം അട്ടിമറിക്കപ്പെട്ടിരിക്കുകയാണ്. നിയോജകമണ്ഡല തലത്തിൽ മുൻ പ്രസിഡന്റ് ജനപ്രതിനിധികളുടെ യോഗം വിളിച്ചുകൂട്ടി ഓണറേറിയത്തിന്റെ വിഹിതം കൊടുക്കരുത് എന്ന് നിർദ്ദേശം നൽകിയത് വളരെ ഗൗരവത്തോടെ ഈ പാർട്ടി കാണണം. കൂടാതെ കെ പി സി സി പ്രസിഡന്റ് ശ്രീ എം എം ഹസൻ പങ്കെടുത്ത ജനസമ്പർക്ക പരിപാടിയും ഫണ്ട് കളക്ഷനും ഈ സമീപകാലത്താണ് നടന്നത്. ആ ഫണ്ട് സമാഹരണം അട്ടിമറിക്കുകയുണ്ടായി. ബൂത്ത് തലത്തിൽ നിശ്ചയിച്ചിരുന്ന തുക 25,000 രൂപയായിരുന്നു ഒരു ബൂത്തിന്. 15-ഉം 20-ഉം ബൂത്തുകളുള്ള ഒരു മണ്ഡലത്തിൽ നിന്നും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിക്ക് കിട്ടിയത്
ഒരു പഞ്ചായത്ത് കിട്ടിയത് മൊത്തം പല പഞ്ചായത്തുകളിലും സിംഹഭാഗം പഞ്ചായത്തുകളിലും കേവലം 50,000 കുടിപ്പിക്കുകയാണ്. അതിൽ വിഹിതമുണ്ട്, അതിൽ 7,500 രൂപ KPCC, 7,500 DCC, 5,000 ബ്ലോക്ക് കമ്മിറ്റിക്ക്, 5,000 മണ്ഡലം കമ്മിറ്റിക്ക്. ഉദാഹരണം, എന്റെ ബൂത്ത് കമ്മിറ്റി 25,000 രൂപ കൊടുത്തതാണ്. പക്ഷേ കരിക്കുന്ന പോലെ, പുറപ്പുഴ പോലെ, കൈമണ്ണൂർ പോലുള്ള പഞ്ചായത്തുകൾ കേവലം 50,000 ഉറുപ്പികയാണ്. കുമാരപ്പുരം അടക്കമുള്ള പഞ്ചായത്തുകൾ കൊടുത്തത് കേവലം 50,000 ഉറുപ്പികയാണ്. അത് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയെ, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷനെയും സാമ്പത്തികമായി കോർണർ ചെയ്തുകൊണ്ട് എനിക്ക് ശേഷം പ്രളയം എന്ന് വരുത്തുവാനുള്ള ശ്രീ റോയി കപ്പലോസിന്റെ കുരിശിതമായ നീക്കത്തിന്റെ ഭാഗമാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ACC പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും മാറിയെന്ന് ഉൾക്കൊള്ളാനാവാത്ത മാനസികാവസ്ഥയിലാണ് ശ്രീ റോയി. ഇതുപോലെ ജില്ലയിൽ പാർട്ടി സംവിധാനങ്ങൾ നിശ്ചലമായിരിക്കുകയാണ്. ACC പ്രസിഡന്റ് പരാജയമാണെന്ന് വരുത്തി തീർത്ത് മുൻ ACC പ്രസിഡന്റ് നീക്കം പാർട്ടിയെ നിർജ്ജീവമാക്കുകയാണ്. AISCC സെക്രട്ടറി സി ഉമ്മൻചാണ്ടിയും കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് സി രമേശ് ചെന്നിത്തലയും അടിയന്തരമായി വിഷയത്തിൽ ഇടപെട്ട് വേണ്ട മേൽ നടപടികൾ സ്വീകരിക്കുന്നില്ലെങ്കിൽ ജില്ലയിലെ കോൺഗ്രസിന്റെ വളർച്ച മേൽപോട്ടായിരിക്കില്ല, കീഴ്പോട്ടായിരിക്കും എന്ന മുന്നറിയിപ്പ് നൽകുവാൻ കൂടി ഞാൻ ഈ തരണത്തിൽ ആഗ്രഹിക്കുന്നു. പി.ടി. തോമസ് ACC പ്രസിഡന്റായി DCC പ്രസിഡന്റ് സ്ഥാനം റോയിക്ക് കൈമാറിയപ്പോൾ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ വാഹനവും കൈമാറിയിരുന്നു. എന്നാൽ റോയി ആ സ്ഥാനം മാറി ഇബ്രാഹിം കുട്ടിക്ക് കൈമാറിയപ്പോൾ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ വാഹനം കൈമാറുവാൻ തയ്യാറായില്ല. തൊടുപുഴ രാജീവ് ഭവൻ DCC പ്രസിഡന്റ് ഉപയോഗിച്ചിരുന്നുകൊണ്ടിരുന്ന മുറിയും മറ്റ് ഓഫീസ് സംവിധാനങ്ങളും ഇപ്പോഴത്തെ പ്രസിഡന്റിന് വിട്ടുകൊടുക്കുവാൻ തയ്യാറായിട്ടില്ല. എക്കാര്യത്തിൽ തീരുമാനമെടുത്തില്ലെങ്കിൽ പാർട്ടി പ്രവർത്തകർ DCC പ്രസിഡന്റിനെ മുമ്പിൽ തുറന്ന് കൊടുക്കുവാൻ ബാധ്യസ്ഥരായി തീരും എന്ന് അറിയിക്കുവാൻ ആഗ്രഹിക്കുന്നു. മഞ്ചാണ്ടി ജനകീയനായതുകൊണ്ട് ഈ സീറ്റ് അല്ല, കേരള കോൺഗ്രസ് അല്ലല്ലോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മള് മത്സരിച്ചത് കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റ് അല്ലേ? കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റ് ആയതുകൊണ്ട് സ്വാഭാവികമായും കോൺഗ്രസിന് ആ സീറ്റ് ഇല്ല. അങ്ങനെയുള്ള ധാരണയൊന്നുമുള്ളതായിട്ട് അറിയില്ല. ഇടുക്കിയെ സംബന്ധിച്ച്, നമ്മൾ ഇടുക്കിക്കാരെ സംബന്ധിച്ചും ഈ സീറ്റ് സിറ്റിംഗ് സീറ്റ് കോൺഗ്രസിനാണ്. അതുകൊണ്ട് ഏറ്റവും ജനകീയനായ കേരളത്തിലെ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് മത്സരിച്ചപ്പോൾ ഇവിടെ തോറ്റത് 500,000 വോട്ടിന് മുകളിലാണ്. ആ സീറ്റ് തിരിച്ചു പിടിക്കണമെങ്കിൽ ഉമ്മൻചാണ്ടിയെ പോലുള്ള ജനകീയനായ പ്രഗത്ഭരായ ഇന്ത്യൻ പാർലമെന്റിൽ ആവശ്യമുള്ള പ്രത്യേകിച്ച് കോൺഗ്രസ് ഒരു പ്രതിസന്ധിയെ നേരിടുന്ന കാലഘട്ടമാണ്. അതുകൊണ്ടാണ് സി ഉമ്മൻചാണ്ടി ഇടുക്കിയിലേക്ക് മത്സരിപ്പിക്കാൻ അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി നേതൃത്വം കോട്ടയംകാരുടെ ആവശ്യം. ഇല്ല, റോയി എടുത്തുന്ന റോയി വ്യക്തിപരമായ പ്രശ്നമൊന്നുമില്ല. അല്ല, അത് അദ്ദേഹം എടുത്ത നടപടികൾ നിങ്ങൾക്കൊക്കെ അനുകൂലമാണല്ലോ, നിങ്ങൾക്കൊക്കെ അനുകൂലമല്ലേ? കോൺഗ്രസിൽ ഇത് വാങ്ങിയൊക്കെ മതി, ഇത് മതിയോ? കാരണം അടിമുടി മാറ്റം വേണ്ടതാണ് പറഞ്ഞത്. ഇടുക്കിയില് ആരാണ് സഹകരിക്കുന്നത്? ആരും സഹകരിക്കുന്നില്ല. പല പ്രശ്നം ഐക്യത്തോടെ പോകുന്നുണ്ടോ? വേറെ അവരവരുടെ രീതിയിലൊക്കെ പോകുന്നു. അപ്പൊ അപ്പൊ ഈ ഒരു റോയി മാത്രമാണോ പ്രശ്നം? അങ്ങനെ റോയി പക്ഷേ ഓക്കെ, ഞാൻ പറഞ്ഞത് DCC പ്രസിഡന്റ് ആയിരുന്ന ആളാണ് റോയി. അല്ലാതെ എല്ലാരും നമ്മുടെ മണ്ഡല പ്രസിഡന്റിനെയും നമ്മൾ ആ ത്രാസിൽ ഇട്ട് തൂക്കാൻ പറ്റത്തില്ലല്ലോ. ബൂത്ത് പ്രസിഡന്റിനെ ഇട്ട് തൂക്കാൻ പറ്റത്തില്ല. നമ്മുടെ പാർട്ടി സംവിധാനം വെച്ചിട്ട് ഏറ്റവും അവസാനമായി മാറുന്ന പ്രസിഡന്റാണ്. അത് വെച്ച് നമ്മൾ കൗണ്ട് ചെയ്ത് അല്ല, അങ്ങനെയല്ല. അതില്ല പ്രസിഡന്റ് പണ്ടോട് പ്രസിഡന്റായിരുന്നു, കെ തോമസ് പ്രസിഡന്റായിരുന്നു, MG തോമസ് പ്രസിഡന്റായിരുന്നു, ശ്രീ ആഗസ്റ്റി 16 DCC പ്രസിഡന്റായിരുന്നു, PT തോമസ് പ്രസിഡന്റായിരുന്നു, ജോയി തോമസ് പ്രസിഡന്റായിരുന്നു. അതിന് ശേഷം അല്ല, എല്ലാവരും സഹകരിക്കുന്നവരാ, ബാക്കി എല്ലാവരും PT തോമസ് എറണാകുളം സഹകരിച്ചിട്ടുണ്ട്. പരിപാടിയുണ്ട്. കഴിഞ്ഞ ദിവസം UDFന്റെ പരിപാടിക്ക് ഞാൻ ഉണ്ടായിരുന്നു കേട്ടോ, അവിടെ ആഗസ്റ്റ് ഉണ്ടായിരുന്നു, എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ ദിവസം ആഗസ്റ്റ് ഉണ്ടായിരുന്നു. എന്തോ റോയി ഉണ്ട്.
ശരിക്കും പറഞ്ഞാൽ കലകി തെളിയേണ്ടതില്ലേ ജോലി, കലകി തെളിയേണ്ടതില്ലേ? ഇങ്ങനെ അതാണ് അല്ലെങ്കിൽ റോയി എന്നുള്ളത് റോയി എത്തിയാലും പറഞ്ഞു നോക്കേ, അത് കുഴപ്പമില്ല. വിദ്യാർത്ഥിക്കാൻ നോക്കിട്ട് ഒരേ ഒരു സെന്റൻസ് ആണ് അല്ലാത്തുള്ളത്. മല്ലീശ്വരന്റെ ഒഴിഞ്ഞ വില്ല് പോലെ അതൊക്കെ ഞാൻ പറഞ്ഞു. പക്ഷെ ബാക്കി റോയിയെ കുറിച്ച് അല്ലാതെ ഒരു സെന്റൻസ് പറയുന്നില്ല. എനിക്ക് ആവശ്യമില്ല, ഞാൻ എന്റെ വേർഷനാണ് പറഞ്ഞിട്ടുള്ളത്. അശ്വന ഈ ജില്ലയെ കുറിച്ച് അറിയാവുന്നതാണ്. 72 കൊണ്ടുവരണം ഞാൻ പറഞ്ഞത്, അത് കൊണ്ടുവരാതിരിക്കാനുള്ള പണി ചെയ്തുകൊണ്ടാണ് റോയിയുടെ പേരെടുത്ത് പറയേണ്ടി വന്നത്. എന്റെ ദൃഷ്ടിയിൽ അങ്ങനെ തോന്നിയുള്ളൂ. വണ്ടി സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുത്തു, അതിന്റെ ഈ ഇപ്പൊ ഈ പണ്ട് വർഷം കൂടി അത് പൈസ തീർക്കുന്നുണ്ട്. വണ്ടി ആയിരുന്നു ആ വണ്ടി പുള്ളി കൊടുത്തത്, വേറെ വണ്ടി എടുത്താൽ മനസ്സിലാക്കില്ല. ഏത് ടീസീസർ വണ്ടി ആണല്ലോ അല്ലേ ഇത്? അല്ല വണ്ടി മാറി മേടിച്ചു. വീട്ടിൽ തോമസ് മാറിയ സമയത്ത് ആ വണ്ടി അതേ വണ്ടി മാറ്റിയിട്ടുണ്ട്. പിന്നെ വണ്ടി കുറച്ച് പഴക്കം വരുമ്പോ വണ്ടി മാറുമല്ലോ. അത് ഞാൻ കൃത്യമായി മറുപടി പറയാം. ഇവിടെ രണ്ട് കോൺഗ്രസ് ഓഫീസ് ഉണ്ടായിരുന്നു, രണ്ട് കോൺഗ്രസ് ഓഫീസ്. രാജീവ് ഓഫീസ് ഉണ്ടാക്കിയത് ഞാൻ ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റ് സന്ദർഭത്തിലാണ്. കോൺഗ്രസ് ആയിട്ടുള്ള ബ്ലോക്ക് കമ്മിറ്റിക്ക് വേണ്ടി പ്രസിഡന്റ് സി പി മാത്തിന്റെ പേരിലാണ് അതിന്റെ ആധാരം കിടക്കുന്നത്. എനിക്ക് രജിസ്ട്രേഷൻ വരികയാ. കരിമണ്ണൂർ ബ്ലോക്ക് കമ്മിറ്റി ഓഫീസ് ഉണ്ടോ? ആരുടെ പേരിലാണ് കിടക്കുന്നതിന്റെ കാര്യം സംശയം. അല്ല ഞാൻ പറഞ്ഞു മനസ്സിലായില്ലേ? എനിക്കറിയാവുന്ന കാര്യം പറയാൻ പറ്റുന്നുള്ളൂ. കരിമണ്ണൂർ ഓഫീസ് ആരുടെ പേരിലാണ് കിടക്കുന്നതുകൊണ്ട് കാര്യം സി കൂടെ അന്വേഷിച്ചു. അപ്പൊ അതിന് കറക്റ്റ് ഉത്തരം കിട്ടും. അറിയാവുന്ന പാർട്ടിയെ കുറച്ച് ഈ ഒരു മുൻ ഡൽഹി പ്രസിഡന്റ് മാത്രമല്ലോ ഉത്തരവാദി, മുൻ ഡൽഹി പ്രസിഡന്റ് ഉത്തരവാദി ഉണ്ടല്ലോ. അവര് അവരിപ്പം ഇപ്പോഴത്തെ ഡൽഹി പ്രസിഡന്റ് അവർ സഹകരിക്കുന്നുണ്ടോ ഇല്ലയോ? അതിനു മുമ്പ് അവർ രണ്ടു പേര് പ്രവർത്തിക്കാത്തതാണല്ലോ പാർട്ടിയെ കുറച്ച് എത്തിച്ചത്. അതെ, ഈ ഒരില്ലത്തും ഒരന്തര മൂസിനെ വിളക്കാറില്ല, മനസ്സിലായില്ലേ? ഇത് മൂസ് ഇറങ്ങി മൂസ് തന്നെ കളത്തിലേക്ക് ഇറങ്ങിയിട്ട് ഒരു പണി ചെയ്യണ്ടായി എന്ന് പറഞ്ഞാൽ അവസ്ഥ എന്താ? അതാണ് ഇടുക്കിയിൽ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. കുറെ കാലമായി കോൺഗ്രസിന്റെ നോമിനേഷൻ സിവിലൈസേഷനാണ്. മണ്ഡലം പ്രസിഡന്റുമാരെ വെച്ചിരിക്കുകയാണ്, സ്വന്തം പോക്കറ്റിലൂടെ ആളുകളെ വെച്ചിട്ടുള്ളത്. അപ്പൊ അവരെ സ്വാഭാവിക പ്രതിമ വെച്ചിട്ടുണ്ടെങ്കിൽ പ്രതിമ വിളിച്ചോടെ സ്വാഭാവികമായി കമ്മിറ്റ്മെന്റ് വരും. അതാണ് ഈ ജില്ലയിലെ ഉണ്ടായിട്ടുള്ള അവജയം. അത് ഫോർ എക്സാമ്പിൾ തൃശ്ശൂര് ടി എൻ പ്രതാപനാണ് ഡി സി സി പ്രസിഡന്റ്. ആ ജില്ലയിൽ ബൂത്ത് തലം മുതൽ ഡി സി സി വരെ അടിച്ചുകൊണ്ടു നല്ല നിലയിൽ പ്രവർത്തനം കൊണ്ടുപോവുക. ഈ ജില്ലയിലും ഇങ്ങനെയുള്ള ആളുകളെ മാറ്റി ഇപ്പം 10 കൊല്ലം 12 കൊല്ലം 15 കൊല്ലമൊക്കെ ആയിരിക്കുന്ന മണ്ഡല പ്രസിഡന്റുമാരുണ്ട്, മടുത്തവരുണ്ട്. 10 വർഷം കഴിഞ്ഞവരെ മാറ്റുന്നതാണ് കെ പി സി സി തീരുമാനം. അതുപോലെ ഈ ഫണ്ട് കൊടുക്കാത്തവരെയും മാറ്റി പകരം വെക്കണം എന്നുള്ളതാണ് കെ പി സി പ്രസിഡന്റ് പറഞ്ഞത്. ഇവിടെ അങ്ങനെ മാറ്റാൻ കഴിയും, ഇവിടെ മാറ്റാൻ കഴിയാത്ത ഇപ്പോഴത്തെ ഡി സി പ്രസിഡന്റ് കഴിവ് കുറവല്ലേ? അതൊക്കെ ഡി സി പ്രസിഡന്റിനോട് പ്രത്യേക അടിയന്തരമായി വിളിച്ചു പോയില്ല ഇന്ന് തന്നെ ചോദിക്കണം. അതിനു വേണ്ടി തന്നെ ഇനി പത്ര സമ്മേളനം വെച്ചിട്ടുള്ളൂ. ഒരു വർഷം കഴിഞ്ഞിരിക്കുന്നു, ഒരു വർഷം എന്നൊക്കെ പറയുന്നത് വളരെ ദീർഘമായ ഒരു കാലഘട്ടമാണ്. ഇല്ല കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷൻ എന്ന് പറയും അല്ലേ? ഒരു 2-3 മാസം ഒക്കെ നമുക്ക് ഒരു ചെറിയ ശൈശ്യ പ്രദർശനം പറഞ്ഞ് കൊടുക്കാം. ഞാൻ പറഞ്ഞല്ലോ, അതിനകത്ത് അറിയാതെ വന്നിട്ടുണ്ടല്ലോ. പി ജെ ജോസഫ് സീറ്റും 26 കൊല്ലത്ത് 8 വർഷ ബാധ്യത ഉപേക്ഷിച്ച് ഇങ്ങോട്ട് വന്നപ്പോ പാലാ റോഡിൽ വെച്ച് ക്രൂരമായ മന്ത്രം അടിച്ചു വിട്ടത് അതിനു വേണ്ടിയായിരുന്നു. അവര് തന്നെ അതൊക്കെ അറിയാവുന്ന അതെ അതിനും
അതുകൊണ്ട് ഇപ്പോഴത്തെ ലക്ഷ്യം എന്താ പാർലമെന്റ് ലക്ഷ്യമുണ്ടോ? അല്ല, എനിക്ക് ശേഷം പ്രളയം, അതിനുശേഷം പുള്ളിയുടെ കാലത്ത് നിങ്ങൾ മാറിക്കഴിഞ്ഞാല് പിന്നെ അടുത്ത ഡി സി പ്രസിഡന്റ് വർക്ക് ചെയ്യാതെ സാമ്പത്തികമായി ബുദ്ധിമുട്ടിച്ച് പ്രവർത്തകരുടെ നമ്പർ കുറയുമ്പോൾ ഇട്ടിട്ട് പോകണമെന്നുള്ളതായിരിക്കണം അദ്ദേഹത്തിന്റെ ഉദ്ദേശം. പക്ഷെ ഇത് പ്രവർത്തനം മരവിപ്പിക്കുക എന്നുള്ളതാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് എന്ന് തോന്നുന്നു. നിങ്ങളെ കണ്ടിട്ട് എന്നോട് വരാൻ ചെയ്യുന്ന ചോദിക്കാതെ പേഴ്സണൽ സി പി കുറെ കാലം വൈകോ പത്രസമ്മേളനം നടന്നിട്ടില്ലോ, അതൊന്നും ആ ഗ്യാപ്പ് ഒന്നും നേരത്തെ ഏകാൻ തീരില്ല. എന്റെ ഒരു ഈ ജില്ലയിലെ കോൺഗ്രസുകാർ ആഗ്രഹിക്കുന്ന സീറ്റ് തിരിച്ചു പിടിക്കണം എന്നുള്ള ആ സീറ്റ് തിരിച്ചു പിടിക്കണമെങ്കിൽ തീർച്ചയായും ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു ഉമ്മൻചാണ്ടിയെ പോലുള്ള ജനകീയരായ നേതാക്കന്മാർ വന്നാൽ മാത്രമേ സീറ്റ് പിടിക്കാൻ പറ്റുള്ളൂ. മറ്റുള്ള എന്റെ ഒരു അഭിപ്രായം ഞാൻ പറഞ്ഞാൽ പാർട്ടി കമ്മിറ്റി ഞാൻ കെ പി സിയിൽ ഞാൻ കൊടുക്കും. എന്തോ പറ്റുന്ന രീതിയില് അദ്ദേഹത്തിന് പറ്റാവുന്ന പ്രവർത്തനം കാഴ്ചവെക്കുന്നുണ്ട്. പക്ഷെ സഹായിക്കേണ്ട സഹായ കർഷകർ പലരും പുറയിൽ നിന്ന് ഉള്ളിയെ പിടിച്ചു വലിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. സമ്മതിക്കുന്നില്ല അതും അംഗീകരിക്കുന്നില്ല അതും ഇദ്ദേഹത്തിന് പറ്റുന്നില്ല എന്നല്ല നമുക്കറിയാം. പക്ഷേ ഈ ഒരു സാഹചര്യം എന്ന് പറയുന്നത് ഒല്ലി ഗോസ് ടു അറിയിച്ച പോലോ ആണോ അല്ല എന്ന് നമുക്ക് തോന്നുന്നു. ഈ വാഹനം കൈമാറാത്ത മുതൽ ഇഷ്യൂ ഉള്ളതാണ്. ഇത്രയും കാലം വിചാരിച്ചിട്ട് കെ പി സി സിക്ക് ഇതൊന്നും മേടിച്ചു കൊടുക്കാൻ പറ്റിട്ടില്ലല്ലോ, മുൻ ഡിസ്ട്രി പ്രസിഡന്റ് വാഹനം മേടിച്ചു കൊടുക്കാൻ പറ്റിട്ടില്ലല്ലോ, മണിക്കൂറുകളുടെ ഇടവേള മണിക്കൂറുകൾക്ക് ഒരുപാട് സമയമാണ്. ഇല്ല ഓട്ടോമാറ്റിക്കായിട്ട് തുറന്ന് കിടക്കുവാണെങ്കിൽ പിന്നെ എന്റെ ആവശ്യമില്ല. ഇല്ല അങ്ങനെ ആവശ്യമില്ല, എന്റെ പറഞ്ഞ അടുത്ത സഹപ്രവർത്തകരല്ലേ, അത് ഓട്ടോമാറ്റിക്കാണ്. തീരുമാനമെടുത്തില്ലെങ്കിൽ പാർട്ടി പ്രവർത്തകർ ഡി സി സി പ്രസിഡന്റിന്റെ മുറി തുറന്നു കൊടുക്കുവാൻ ബാധ്യസ്ഥരായി തീരും. ആ പാർട്ടി പ്രവർത്തകർ എപ്പോഴാണ് പ്രവർത്തിക്കുന്നത്? അല്ല അത് പറയാൻ പറ്റില്ല. പാർട്ടി പ്രവർത്തകർ ഏത് സമയത്ത് ആക്ട് ചെയ്യാം? ഈ നിമിഷം മുതൽ. അല്ല ഈ നിമിഷം മുതൽ. അല്ല ഞാൻ തീർച്ചയായിട്ടും ാണ്
അത് അവരുടെ കമ്മീഷൻ റിപ്പോർട്ട് കറക്റ്റാണ്. അവർ പിറ്റേ ദിവസം രാവിലെ തന്നെ ഡി സി സി പ്രസിഡന്റ് റിപ്പോർട്ട് കൈമാറിയതാണ്. നടപടി ഉണ്ടാവുമെന്നാണ് എന്റെ പ്രതീക്ഷ. അവയെ 30 കണ്ട ഡി സി ഇന്നലെ ഡി സി സി ഫോം വെച്ചിരുന്ന അമിയാണ്. അത് അഭിയാനുമായി മാറ്റി വെച്ചു. അല്ലല്ല, ഒന്നുമില്ല. ഇവിടെ ബൂത്ത് പ്രസിഡന്റ് ഡി സി പ്രസിഡന്റ് നീക്കം ചെയ്തിട്ടുള്ള നേരത്തെ ഇങ്ങനെ ഉണ്ടാകുന്ന ഒരു സന്ദർഭത്തിൽ പല ഓപ്ഷനുണ്ട്. നടപടിയൊക്കെ സ്വീകരിക്കാൻ പാർട്ടി ജില്ലാ കമ്മിറ്റിക്ക് അധികാരമുണ്ട്. അത് വേണോ വേണ്ടയോ എന്നുള്ള പ്രശ്നം, അത് ആക്ട് ചെയ്യണമെന്ന് മാത്രമേ വിഷയമോ. കമ്മീഷന്റെ കണ്ടെത്തല് അനുസരിച്ചുള്ള നടപടി വേണമെന്നുള്ളതാണ്. എങ്ങനെ എന്നേക്കാൾ നിങ്ങൾ അറിയാതെ സുഹൃത്തുക്കളെ ഏതായാലും സുധാകരന് അങ്ങനെ ഒരു അർത്ഥം പറ്റും എന്ന് സുധാകരനെ അറിയുന്ന ആരും വിശ്വസിക്കില്ല. അല്ലല്ല, കമ്മീഷൻ റിപ്പോർട്ടൊക്കെ അതിനേക്കാൾ കടത്തി ആണെന്നുള്ളതാണ് ഞാൻ എനിക്ക് കിട്ടുന്ന വിവരം. ആധികാരികമായി കമ്മീഷൻ റിപ്പോർട്ടിനെ കുറിച്ച് പറയാൻ ഞാൻ ഒരാളല്ല. അത് കമ്മീഷൻ അല്ല, അതിന്റെ പേര് നടപടിയുണ്ടാവും എന്റെ വിശ്വാസം. ഇല്ലെങ്കിൽ ഈ ഇവിടെ മാത്രമല്ല, ഞാൻ വേറെ പറയാം, ഇവിടെ ഉണ്ടായ സംഭവ വികാസങ്ങളിൽ ഒരു പ്രതിഫലനമാണ് കരിമണ്ണൂരിൽ സംഭവിച്ചത്. കരിവണ്ണൂരിൽ ഈ സംഭവം കഴിഞ്ഞ് 2 മണിക്കൂർ കഴിഞ്ഞപ്പോ കരിവണ്ണൂർ കേരള കോൺഗ്രസ് ചില നേതാക്കന്മാരെ വിളിച്ചിട്ട് ഞങ്ങൾ ഇവിടെ കൈകാര്യം ചെയ്തിട്ടുണ്ട്. പക്ഷെ കേരള കോൺഗ്രസ് 4 പഞ്ചായത്ത് പ്രമാണം, പക്ഷെ അവിടെ ഒരു ഓപ്പറേഷൻ നടത്തുന്നതിനകത്ത് പല പ്രമാണിമാരും കക്ഷികളാണ്. അതായത് അടുത്ത പഞ്ചായത്തില് കേരള കോൺഗ്രസ് പ്രതിനിധി ഫ്രാൻസിസ്റ്റോട് ബന്ധപ്പെട്ടാണ് മാറിപ്പിന്റെ ആർ എസ് പിയുടെ നിയമപ്രതിയാണ് നമ്മുടെ മനുഷ്യ ആർ എസ് പിയുടെ കോവിഡ് ഒരു നിർബന്ധപ്പെട്ട സീറ്റ് കൊടുത്തു, അതിന് ക്രോസ് ചെയ്തു. നിയമപ്രഞ്ചാട്ട് മരിച്ചുപോയി. നടഞ്ഞിട്ടുണ്ടെങ്കിൽ സംഭവിക്കില്ല എന്ന വിശ്വാസം. പി മേണില് രാജു വർദ്ധന എന്ന് പറയുന്ന പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് അതായത് എച്ച് ആർ പി യൂണിയന്റെ ഭാരവാഹിയാണ്. രാജുവാണ് അവിടുത്തെ കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് പീരുമേട്ടിൽ സംഭവിച്ചിട്ടുള്ളൂ. ബ്ലോക്ക് പഞ്ചായത്ത് പീരുമേട്ടിന്റെ ബ്ലോക്ക് പഞ്ചായത്തിൽ കേരള കോൺഗ്രസിന്റെ പ്രതിനിധി മാറി കമ്മീഷൻ തെളിവെട്ടപ്പോൾ കേരള കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് വളരെ സ്ട്രോങ് ആയി റിപ്പോർട്ട് കൊടുത്തു. കാലുപാറ്റമാണ് ബ്ലോക്ക് പഞ്ചായത്ത്. എനിക്കണ്ട ബ്ലോക്ക് പഞ്ചായത്തിലെ അവിടെ കോൺഗ്രസ് മെമ്പർമാരുടെ ഇടയിൽ ഉണ്ടായ ശശിയുടെ ചില പ്രവർത്തനങ്ങളും ഉണ്ടായ അഭിപ്രായ വ്യത്യാസമാണ്. ഈ മുൻകാലങ്ങളിലെ അന്വേഷണ റിപ്പോർട്ടില് ആ റിപ്പോർട്ടിൽ ഒരു നടപടി ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ ഈ ഗതികേട് ഉണ്ടാവുകയില്ല. പാലക്കാട് അസംബ്ലി പാലക്കാട് പാർലമെന്റ് സീറ്റില് വീരേന്ദ്രകുമാർ മത്സരിച്ച വീരേന്ദ്രകുമാറിന്റെ പരാതിയാണ് പോയ സമയത്ത് അദ്ദേഹം പറഞ്ഞ മറുപടിയതാ. വീരേന്ദ്രകുമാർ പാലക്കാട് പറഞ്ഞത് അദ്ദേഹത്തിന്റെ തോൽവിയെ സംബന്ധിച്ച് അന്വേഷിക്കാൻ വേണ്ടി കമ്മീഷനെ വെച്ചു. ആ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കി റിപ്പോർട്ട് പുറത്തുവിടണം. അത് എനിക്ക് തോന്നുന്നു 6 വർഷം അടക്കമുള്ള അവരുടെ കമ്മീഷനാണ്. ആ റിപ്പോർട്ട് പുറത്തുവിടാൻ അതിന്റെ കയ്യിൽ നടപടി ഉണ്ടെന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്. അതിന്റെ ആക്ഷേപിച്ചിട്ടാണ് അവിടെ സംഭവിച്ചത്. അതിന്റെ അപ്പൊ ജോസഫ് ചോദിച്ചത് അത് അത് തന്നെയാണ്. ഇപ്പോ ഈ മുനിസിപ്പാലിറ്റി ഇതിന്റെ സ്പെഷ്യൽ സെക്രട്ടറിയുടെ വന്നതിന് ശേഷം വളരെ തന്ത്രപരമായി സമയത്ത് അദ്ദേഹത്തിന്റെ സിറ്റിമെ നേതാവിന്റെ സമയം അദ്ദേഹത്തിന്റെ വിളിക്കോണ്ടായി എഡിഎഫിന്റെ കയ്യിൽ പോയത് അന്നും ജനാധിപത്യ ജയിലിക്ക് ഭൂരിപക്ഷമുള്ള സ്ഥലമാണ് ഈ മുനിസിപ്പാലിറ്റി. പക്ഷേ ജനങ്ങൾ ഉൾക്കൊള്ളാത്ത സ്ഥാനാർത്ഥി വന്ന ജനങ്ങൾ തിരസ്കരിക്കും. ഇപ്പോഴും നല്ല ഭൂരിപക്ഷം ഉണ്ട്. ഞാൻ ഒരു കാര്യം ഉറപ്പിച്ചു പറയുന്നു, അടുത്ത മുനിസിപ്പാലിറ്റിയിൽ കോൺഗ്രസിന് 15 കൗൺസിലർമാരുടെ മുകളിലുണ്ടോ? ഒരു സംശയം വേണ്ട, ഒരു തർക്കം വേണ്ട കാര്യം. അല്ല, സ്ഥാനാർത്ഥി ഫിക്സേഷൻ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായതുപോലെ സ്വന്തം പാർശ്വവൃത്തികൾക്ക് ചർച്ചക്കാർക്ക് മാത്രം കൊടുത്തു. എന്റെ അത് കൊടുത്തതിന്റെ പേരിലാണ് ഈ തോൽവിയുടെ സംഭവിച്ചത്. അതുകൊണ്ടാണല്ലോ ഇങ്ങനെ നമുക്ക് ബ്രിമ്മിൽ നിന്ന് കാര്യങ്ങൾ ചെയ്യേണ്ടി വരുന്നത്. 13 സീറ്റ് കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്ന ടി ജെ ദിവസം ഉണ്ടായ സന്ദർഭത്തിൽ ടി ജെ ഇവിടെ ചെയർമാനായ നിങ്ങൾ കുറവുന്നില്ലേ?
അന്ന് ഘടകകക്ഷികളുമായിട്ട് കോൺഗ്രസ് യു ഡി എഫ് എന്ന് പറഞ്ഞാൽ സ്ട്രോങ് ആയിട്ട് ഒന്നിച്ച് നിൽക്കുന്ന ഒരു സമീപനമുണ്ട്. ഇപ്പോഴും ഇന്ന് ഘടകകക്ഷികളായിട്ട് എന്താ ബന്ധമുള്ളത്? ഘടകകക്ഷികളായിട്ട് പിരിവിന് മാത്രമേ ഉള്ളൂ. കഴിഞ്ഞ 15 വർഷമായി ജില്ലയിൽ കോൺഗ്രസ് എംഎൽഎമാർ പരിഹരിക്കണമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞു തൃശ്ശൂരിന്റെ എക്സാമ്പിൾ കൊടുത്തു, ബൂത്ത് കമ്മിറ്റികൾ ആക്ടിവേറ്റ് ചെയ്യണം. നിർജീവമായ മണ്ഡല കോൺഗ്രസ് കമ്മിറ്റികൾ വരുന്നുണ്ട്. 15-20 കൊല്ലവിരിക്കുന്ന മണ്ഡല പ്രസിഡന്റുമാരുണ്ട്, അവരെ മാറ്റി പുതിയ ആളുകളെ കണ്ടെത്തണം, അവരെല്ലാം ലൈവാക്കണം, അവർക്കെല്ലാം ജോലി ഇട്ടു കൊടുക്കണം, ബൂത്ത് വൈസ് ആയി പ്രവർത്തനം നടത്തണം. സ്ഥാനാർത്ഥി നല്ല സ്ഥാനാർത്ഥിയാണ് ജയിക്കും. പാർട്ടി പ്രവർത്തകർ വർക്ക് ചെയ്യണം, അതിനിടയ്ക്ക് മറ്റ് പണികളുമായി പോയി കഴിഞ്ഞാൽ ജയിക്കാൻ ബുദ്ധിമുട്ടാണ്. കുടുംബം ചോടിയും തീരുമാനം തോട്ടിയും നിസ്സാര വോട്ടുകൾക്കാണ്, നിസ്സാര വോട്ടുകളില്ലേ. ഇപ്പോഴും ഇടുക്കിയിലെ 5 സീറ്റും ഐക്യജനാധിപത്യമാണ് ജയിക്കാൻ പറ്റുന്നുണ്ട് വിശ്വാസം. അതിന്റെ ഒരു അടിത്തറയും കാര്യങ്ങളൊക്കെ ഇബ്രാഹിംകുട്ടി ഡി സി പ്രസിഡന്റായി വന്നതിന് ശേഷം വിടാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് കുറച്ചുകൂടി പ്രവർത്തി പദത്തിലേക്ക് വരുമ്പോൾ കുറച്ചുകൂടി ഇപ്പം ഇവിടെ വന്നതിന് ശേഷം നിരന്തരമായ യാത്രയുണ്ട്, നിരന്തരമായ സമരബോധത്തേക്ക് നിൽക്കുന്നുണ്ട്. പക്ഷെ അതിന് അത്ര വലിയ ഒരു ഇത് കിട്ടാതെ പോയത് ആ നിലയിലുള്ള ഒരു എല്ലാവരുടെ കൂട്ടായ്മ വരാത്തതുകൊണ്ടാണ്. അത് ഉദാഹരണമാണ് കൊട്ടക്കമ്പൂര് വിഷയത്തിൽ നിർത്താത യൂത്ത് കോൺഗ്രസ് നടത്തിയ പ്രസിഡന്റ് നടത്തിയ ജാഥ. ജോയിസിനെതിരെയുള്ള കൊട്ടക്കമ്പ ഭൂമി ഇടപാട് അന്വേഷിക്കണം എന്ന് പറഞ്ഞ് ആ സമരവുമായി മുൻപോട്ട് വന്നപ്പോ അതിന്റെ ആ സമരത്തിന്റെ ലക്ഷ്യം എന്തായിരുന്നു? അത് മങ്ങാട്ടുകാട് വെച്ച് ആ ലക്ഷ്യം തകർത്തു. ആ തകർത്തത് എങ്ങനെ നിങ്ങൾക്ക് അറിയാവുന്ന ഞാൻ പറയേണ്ട കാര്യമില്ല. എന്തുകൊണ്ട് ഒരാളിൽ കോൺ പിടിക്കുന്ന എന്ന് ചോദിച്ചു ഞാൻ വീണ്ടും പറയാനില്ല, ഒരുപാട് കാര്യങ്ങൾ പറയാൻ എല്ലാം പറഞ്ഞിരുന്ന നോക്കൂ. പോലെ ആ ബിഷപ്പിനെ കുറിച്ച് ചെറിയ പരാമർശം നടത്തിപ്പെട്ടു, അത് അതങ്ങൾ പൊലിപ്പിച്ച് കിട്ടി, അതങ്ങൾ വലുതാക്കി എടുത്തു, അതങ്ങനെ പോയി എന്നുള്ളതാണ്. എന്തോ ഏത് അത് പാർട്ടി വിലയിരുത്തി. അപ്പൊ സ്വാഭാവികമായും സ്ഥാനാർത്ഥി മാറുന്നതാണ് എന്നുള്ള ഒരു നിർദ്ദേശം പാർട്ടി ഹൈക്കമാൻഡ് ഉണ്ടായി, കെ പി സി ഉണ്ടായി. അതനുസരിച്ച് അത് ഡിസിസി.